നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ശനിയാഴ്ച മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ ഒരു 4 കോളം വാർത്ത നിങ്ങൾക്ക് കാണാം. ആ വാർത്തയിൽ എന്താണ് പറയുന്നത്? നമ്പർ 18 ഫോർട്ട് കൊച്ചിയിലെ ആ ഹോട്ടലിൽ മയക്കുമരുന്നും മറ്റ് അനധികൃതമായ കച്ചവടങ്ങളും അവിടെ നടക്കുന്നുണ്ടെന്ന് പോലീസ് ഒരു രഹസ്യ റിപ്പോർട്ട് കൊടുത്തത്, വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് പൂഴ്ത്തി. മലയാള മനോരമയുടെ മുതിർന്ന ഒരു പത്രപ്രവർത്തകനായ ജിജോ ജോൺ പുത്തേഴുത്ത്, എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്, വളരെ സത്യസന്ധമായി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. മനോരമയുടെ ഫ്രണ്ട് പേജിൽ 4 കോളം വാർത്തയുണ്ട്, പോലീസ് ഈ രഹസ്യ അന്വേഷണ റിപ്പോർട്ട് മുക്കി എന്നുള്ളത്. എന്നാൽ ഈ രഹസ്യ അന്വേഷണ റിപ്പോർട്ട് മുക്കി എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥനെതിരെ കേരള സർക്കാരിനോ ഹോം ഡിപ്പാർട്ട്മെന്റിനോ പോലീസിനെതിരെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർക്കോ നടപടിയെടുക്കാൻ സാധിക്കുമോ? അതായത്, കേരളത്തിന്റെ പോലീസ് ഒത്തിരി മാറേണ്ടിയിരിക്കുന്നു. അവർക്ക് പല അവാർഡൊക്കെ കിട്ടുന്നുണ്ട്. അവർ UPയുമായും മറ്റ് ത്രിപുരയായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കൊള്ളരുതായ്മകൾ, പ്രത്യേകിച്ചും അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ 420 ചീറ്റിംഗ് കേസ് പോലീസുകാരോട് ശുപാർശ ചെയ്യുകയും പോലീസുകാർക്ക് അത്യാവശ്യം കൈക്കൂലിയും കൊടുത്ത് അവർ ഏത് കേസും എടുക്കുമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മനോരമയിൽ ഫ്രണ്ട് പേജിൽ 4 കോളം വാർത്തയുണ്ട്, കളർ ഫോട്ടോ അടക്കം. ഇങ്ങനെ പോലീസ് ഒരു രഹസ്യ വിവരം മുക്കിയിട്ടുണ്ടെങ്കിൽ ആ മുക്കിയ DYSP ആവട്ടെ, CI ആവട്ടെ, IG ആവട്ടെ, ഏത് പോലീസ് ഉദ്യോഗസ്ഥനാവട്ടെ, അവരെ ഡിസ്മിസ് ചെയ്യണ്ടേ? ദയവായി സസ്പെൻഷൻ കൊടുക്കരുത്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ 6 or 7 മാസം കഷ്ടിച്ച് പകുതി ശമ്പളമായി മാറി നിന്ന് കൈക്കൂലിയും മേടിച്ച് അവർ വീണ്ടും ഉയർന്ന പദവിയിൽ, അതായത് പ്രൊമോഷനോടുകൂടി തിരിച്ചു വരുന്ന ഒരു പോലീസിനെയാണ് കേരളത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാര് നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ മര്യാദക്കാണെങ്കിൽ ഇങ്ങനെ രഹസ്യ റിപ്പോർട്ട് മുക്കിയിട്ടുണ്ടെങ്കിൽ മയക്കുമരുന്നും കഞ്ചാവും മറ്റ് അനധികൃതമായി കച്ചവടങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് വിജിലൻസും രഹസ്യ പോലീസും ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് അത് മുക്കിയിട്ടുണ്ടെങ്കിൽ ആ മുക്കിയവനെ പൊക്കണ്ടേ ആദ്യം? അങ്ങനെ പൊക്കി അവന്റെ തൊപ്പി ഊരി മേടിച്ചാലല്ലേ കേരള പോലീസ് നന്നാവുള്ളു? ഇന്ന് കേരള പോലീസ് പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും അടിമകളാണ്. അവർക്ക് വേണ്ടി ചില കൂലിപ്പണി ചെയ്തുകൊണ്ട് ഫ്ളാറ്റ് മുതലാളി, വിസ തട്ടിപ്പ്, അങ്ങനെ സാമ്പത്തിക തട്ടിപ്പൊക്കെ ചെയ്യുന്നവർക്കെതിരെ 420 എടുക്കാതെ അവരോട് സിവിൽ കോടതി പോവാൻ പറഞ്ഞുകൊണ്ട് പോലീസ് കളിക്കുന്ന കള്ളക്കളി സാധാരണ വോട്ടർമാർ മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയാലും വെള്ളം കയറിയാലും പോലീസിനെയാണ് ആദ്യം വിളിക്കുന്നത്. പോലീസ് നിർവീര്യമായാൽ നമ്മൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. പോലീസ് നമ്മുടെ സഹോദരന്മാരാണ്, ഒത്തിരി കഷ്ടപ്പെടുന്ന വിഭാഗമാണ്. അതെല്ലാം ഞാൻ അംഗീകരിക്കുമ്പോൾ, അതിനെല്ലാം ഞാൻ സ്തുതി പാടുമ്പോൾ, കേരള പോലീസിൽ ചില കീടങ്ങളുണ്ട്, ചില കള്ള നാണയങ്ങളുണ്ട്. അത്തരം ക്രിമിനൽസായ പോലീസുകാർക്കെതിരെ നിയമസഭയിൽ സംസാരിച്ച് DGP ഹോം സെക്രട്ടറിയും പറയുകയും ചെയ്തു, കേരള പോലീസിൽ ക്രിമിനലുകളുണ്ട്. ഈ ക്രിമിനലുകളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് നടപടിയെടുക്കാൻ നമ്മുടെ കേരള ഗവൺമെന്റിന് സാധിച്ചു? ഉമ്മൻചാണ്ടി സർക്കാരിരിക്കുമ്പോഴും അച്യുതാനന്ദൻ സർക്കാരിരിക്കുമ്പോഴും പിണറായി സർക്കാരിരിക്കുമ്പോഴും റിപ്പോർട്ടുണ്ട്, കേരള പോലീസിൽ ക്രിമിനലുകളുണ്ട്. എല്ലാവരും അല്ലെങ്കിലും ഒത്തിരി കള്ള പോലീസുകാരുണ്ട്. അതിൽ ചിലര് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, അങ്ങനെ പ്രധാന പട്ടണങ്ങളിൽ നിന്ന് ഇവരൊരിക്കലും മാറൂല. എറണാകുളത്ത് നിന്ന് നോർത്തിലേക്ക്, നോർത്തിൽ നിന്ന് തൃക്കാക്കരയിൽ, തൃക്കാക്കരയിൽ നിന്ന് ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചി നിന്ന് മട്ടാഞ്ചേരി, മട്ടാഞ്ചേരി നിന്ന് കടവന്ത്ര, ഇങ്ങനെ കിടന്ന് കളിക്കും. ഒരു SI CI DYSP ഒക്കെ കൊല്ലങ്ങളോളം ഒരു പട്ടണം വിട്ടുപോവാതെ അതാത് സ്റ്റേഷനിൽ അല്ലെങ്കിൽ അതാത് ക്രൈം ഏരിയയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളുമാണ് രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കുന്നത്. ഒരു SI ഒരു CI ട്രാൻസ്ഫർ ആവാതെ, DYSP ട്രാൻസ്ഫർ ആവാതെ കൊച്ചിയിൽ തന്നെ നിൽക്കണമെങ്കിൽ പാർട്ടി ഓഫീസിലും രാഷ്ട്രീയ നേതാക്കന്മാർക്കും നല്ല കൈക്കൂലി കൊടുത്താലേ അവിടെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഭീമമായ തുക കൈക്കൂലി കൊടുത്ത് പട്ടണങ്ങളിൽ അല്ലെങ്കിൽ ക്രൈം നടക്കുന്ന സ്റ്റേഷനിൽ SI CI ഇരുന്നെന്ന് വിചാരിക്കും, അവർ ഈ കോടികൾ തിരിച്ചെങ്ങനെ പിടിക്കും? സ്വർണം ആസനത്തിൽ കടത്തുന്നവൻ, കള്ള ഫ്ളാറ്റ് കച്ചവടക്കാര്, കള്ള വിസ കച്ചവടക്കാര്, കള്ള കുറി കമ്പനിക്കാര്,
അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ചെയ്യുന്നവന്റെ കൂടെ നിന്ന് കള്ളത്തരം ചെയ്ത് അവരും കോടികൾ പങ്കിട്ടെടുക്കുന്ന പോലീസുകാരെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കേരള പോലീസ് കേരളം കുട്ടിച്ചോറാക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററും കൂടിയായ പിണറായി വിജയൻ, കേരള പോലീസിലെ ക്രിമിനലുകളെ സസ്പെൻഷൻ പോരാ ഡിസ്മിസ് ചെയ്യാൻ, വർഷത്തിൽ ഒന്നോ രണ്ടോ പോലീസുകാരുടെ തൊപ്പി ഊരി മേടിക്കാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണം. പ്രത്യേകിച്ചും എറണാകുളത്ത് കുറെ ക്രിമിനലുകൾ ഉണ്ട്, അത് രേഖയിലും ഉണ്ട്, പക്ഷെ അവരെ മാറ്റില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക് വിടുവായി പണി ചെയ്തു കൊടുക്കുന്ന, രാഷ്ട്രീയക്കാർക്ക് കാശുണ്ടാക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥരാണ് കേരളത്തിലും കൊച്ചിയിലുമെല്ലാം മയക്കുമരുന്നും സ്വർണ കള്ളക്കടത്തും ഹവാലയും മറ്റു തട്ടിപ്പിനും വെട്ടിപ്പിനും സാമ്പത്തിക ലാഭത്തിനും കൂട്ടുനിൽക്കുന്നത്. ഇത്തരം ഊച്ചാളി പോലീസുകാരാണ്. അങ്ങനെ വരുമ്പോൾ ഒരേ യൂണിഫോം ഇട്ട നല്ല ഒത്തിരി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ മേത്തും ചെളി തെറിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഗുണ്ടയെയും കള്ളന്മാരെ ആണെങ്കിൽ നമ്മുടെ തുടർ ഭരണവും കള്ളന്മാരുടെ കയ്യിലായിരിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF, UDF, BJP നോക്കിയിട്ട് കാര്യമില്ല, നന്മയുള്ള സത്യമുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കണം. ഞാൻ കൊച്ചിയിൽ താമസിക്കുന്നത് കൊണ്ട് എനിക്ക് കൊച്ചിയിലെ കാര്യമാണ് കൂടുതൽ പറയാനുള്ളത്. കൊച്ചിയിലെ മരടിലെ ഫ്ളാറ്റ് പൊളിച്ചപ്പോഴും അവിടെ നടന്ന അഴിമതിയും, ഇപ്പോ എറണാകുളത്ത് പല പ്രമുഖരുടെ ഫ്ളാറ്റും കാശ് മേടിച്ച് കൊടുക്കാണ്ടിരിക്കുമ്പോൾ ഈ ഫ്ളാറ്റ് മുതലാളിയുടെ ഒപ്പം നിൽക്കുന്ന ഒത്തിരി പോലീസുകാരെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ ഹൈക്കോടതിയിൽ അതിന് അങ്ങനത്തെ പോലീസുകാർക്കെതിരെ കേസും കൊടുക്കുന്നുണ്ട്. എന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പമില്ല. ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഫ്ളാറ്റിന്റെ സ്റ്റോറി ചെയ്തിരുന്നു. അവിടുത്തെ ഒരു മനുഷ്യൻ ഇന്ന് മരിച്ചു പോയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഗൾഫിലും മറ്റു വിദേശത്തും പണിയെടുത്ത് ഒരു റിട്ടയർമെന്റ് ലൈഫിൽ നാട്ടിൽ വന്ന് ഒരു ഫ്ളാറ്റ് മേടിക്കാൻ 40-50 ലക്ഷം രൂപ കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനും കോടതിയും കയറിയിറങ്ങുന്ന ഒരു അപ്പാവി ഇന്ന് മരിച്ചിട്ടുണ്ട്. ക്ലൗഡ് സ്പേസ് എന്ന് പറഞ്ഞ ആ മനുഷ്യന് ഇപ്പോഴും അതിന്റെ രേഖകളൊന്നും കിട്ടിയിട്ടില്ല. അതായത് വിദേശത്തൊക്കെ പണിയെടുത്ത് കൊച്ചിയിൽ വന്നിട്ട് ഏതെങ്കിലും ഫ്ളാറ്റ് കള്ളന്മാരുടെ അടുത്ത് പെട്ടാൽ അയാൾ മരിച്ചുപോയാൽ ഇനി അയാളുടെ ഭാര്യ വേണം ഈ കേസുമായിട്ട് മുന്നോട്ട് പോവാൻ. അതുകൊണ്ട് ആ ഫ്ളാറ്റിന്റെ മരിച്ചുപോയ അയാളുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിനോടൊപ്പം ഇത്തരം ഫ്ളാറ്റ് തട്ടിപ്പ് ചെയ്യുന്നവർ അവരുടെ കുടുംബം അടക്കം വെണ്ണീറാവുന്ന് പ്രാകാൻ ഈ സമയത്ത് ഒരു മടിയില്ല. കാരണം ഇവരൊക്കെ ഇത്രയധികം തട്ടിച്ചും വെട്ടിച്ചും വലിയ വലിയ കാറുകളും വീടുകളും ബംഗ്ലാവുകളും ഉണ്ടാക്കി പോലീസുകാരെയും ഭരണകൂടത്തിനെയും കൈക്കൂലി കൊടുത്ത് കൈവശത്താക്കുമ്പോൾ ഈ ചത്തുപോയ ആത്മാവിനോട് ആര് ദയ കാണിക്കും? ഈ ചത്തുപോയ ആത്മാവിനും കുടുംബത്തിനും ഗതി കിട്ടുമോ? ദൈവമെന്ന ഒരു മഹാശക്തി ഈ ഭൂമിയിലുണ്ടെങ്കിൽ തീർച്ചയായും കള്ളന്മാരും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്നവർ അവർ കുടുംബപരമായി തലമുറയായി അനുഭവിക്കുമെന്ന് പ്രാകാൻ എനിക്ക് ഒരു മടിയുമില്ല. അതായത് ചെറിയ ചെറിയ തട്ടിപ്പും വെട്ടിപ്പും നമുക്ക് വിട്ടുകളയാം. കണ്ണി ചൊരയില്ലാത്ത പകൽക്കൊള്ള നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാനായില്ലെങ്കിൽ ജനാധിപത്യ നാട്ടിൽ ജനാധിപത്യം തൊലഞ്ഞു പോവും, ജനജീവിതം ദുസ്സഹമാവും. അതുകൊണ്ട് പ്രിയ യുവാക്കളെ യുവതികളെ, ഇവിടെ കോടതിയും പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടെങ്കിലും ചില സമയത്ത് വലിയ കള്ളന്മാർ ഭരണകൂടത്തെയും പോലീസിനെയും ഒക്കെ വിലക്കെടുക്കുമ്പോൾ, കൈക്കൂലി കൊടുത്ത് അവർക്ക് വേണ്ട ഒത്താശ ചെയ്യുമ്പോൾ ചില സമയത്ത് നമ്മൾ നിയമം കയ്യിലെടുക്കേണ്ടി വരും. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, തെറ്റായ നിയമങ്ങൾ ലംഘിക്കാനുള്ളതാണ്, എല്ലാ നിയമവും അനുസരിക്കാനുള്ളതല്ല. ചിലരെല്ലാം കോടതിയിൽ തെറ്റായ വ്യാജ രേഖകൾ കൊടുത്ത് ചിലരെയൊക്കെ ശിക്ഷിക്കാൻ നോക്കും. അങ്ങനെ ശിക്ഷിക്കുമ്പോഴല്ലേ തെരുവിൽ കൊലപാതകം നടക്കുന്നത്, തെരുവിൽ ഗുണ്ടായിസം നടക്കുന്നത്? നമുക്ക് പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ പോയി കൃത്യമായി നീതി കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ പോവാം. നമ്മ നമ്മുടെ രാഷ്ട്രീയ നേതാവിന്റെ അടുത്ത്, നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് നീതി കിട്ടാണ്ട് വരുമ്പോൾ നമ്മൾ ആയുധം എടുക്കുകയല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എനിക്കിവിടുത്തെ ഭരണകൂടത്തിനോടും തലമുറയോടും പറയാനുള്ളത്, സാധാരണക്കാരെ ആയുധമെടുപ്പിക്കേണ്ട ഒരവസ്ഥ ഇവിടെ വരുത്തരുത്. നമ്മുടെ നിയമം പരിപാലിക്കുകയും നമ്മുടെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുവാൻ ഭരണകർത്താക്കളും പ്രത്യേകിച്ചും പോലീസും കോടതിയും എല്ലാം വളരെ ശുഷ്കാന്തിയോടുകൂടി പണം നഷ്ടപ്പെട്ടവന്റെ കണ്ണീരിന്റെ കൂടെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും കൂടെ ഭരണാധികാരികളും നേതാക്കളും ഉദ്യോഗസ്ഥരും നിൽക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറയുകയാണ്, നന്നായില്ലെങ്കിൽ നമ്മുടെ നാട് നശിയും, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ജയ് ഹിന്ദ്, ജയ് ഭാരത്.